RX100 RX135 ഇത് ഏതിൻ്റെ ആയാലും ഓയിൽ പമ്പിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ആരും പറയില്ല എനിക്ക് ഓയിൽ പമ്പ് റിപ്പയർ ചെയ്യാൻ അറിയില്ല എന്ന്. ഈ വീഡിയോ ഒന്ന് മൊത്തത്തിൽ കണ്ടു നോക്കൂ. അതിനുശേഷം നിങ്ങൾ ഓയിൽ പമ്പ് റീബിൽഡ് ചെയ്യൂ. ഉറപ്പായും ചീത്തയായിരിക്കുന്ന പമ്പ് വരെ ശരിയാകും, അതെൻ്റെ ഉറപ്പ്. ട്രിവാൻഡ്രം ബേസ്ഡ് കേരളൻ്റെ പുതിയ വലിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RX135 റീസ്റ്റോറേഷൻ്റെ പാർട്ട് 8 ആണിത്. 1 മുതൽ 7 വരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഈ ഓയിൽ പമ്പിൻ്റെ ഗതി എന്ന് പറഞ്ഞാൽ ഇത് ചത്തിരിക്കുകയാണ്. ഇത് ഒച്ചപ്പാടും ബഹളവും ഒന്നും കാണിക്കുന്നില്ല, അതായത് ഓയിൽ പുറത്തേക്ക് തള്ളുന്നില്ല. അപ്പോൾ അത് കണ്ടുപിടിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ആദ്യം. ഇതിൻ്റെ എവിടെയാണ് കേടെന്ന് ആദ്യം കണ്ടുപിടിക്കണം. ഇതിൻ്റെ ഉള്ളിലൊരു ഗിയർ കാണുന്നുണ്ടോ? ഈ ഗിയറിലേക്കാണ് ഓയിൽ പമ്പ് ഷാഫ്റ്റ് വന്ന് എൻഗേജ് ആവുന്നത്. ഇതാണ് നമ്മുടെ ഓയിൽ പമ്പ് ഷാഫ്റ്റ്. ഇവിടെ ഒരു സീല് വരാറുണ്ട്, എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ക്ലച്ച് സയർ കവറിൻ്റെ ഉള്ളിലാണ് ആ സീല് വരുന്നത്. അപ്പോൾ അതിനുള്ളിൽ നിന്ന് വരുന്ന ഈ ഷാഫ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പമ്പിന് ഒരു സ്ട്രോക്ക് ഉണ്ട്. നമ്മുടെ ഓയിൽ പമ്പ് എന്ന് പറയുന്ന ഒരു പ്ലഞ്ചർ ടൈപ്പ് പമ്പാണ്. പ്ലഞ്ചർ ടൈപ്പിൽ ഒരു സിലിണ്ടറും ഒരു പിസ്റ്റണും കാണാറാണ് പതിവ്. അതിൻ്റെ പിസ്റ്റൺ പ്ലഞ്ചർ പോലെ ആക്ട് ചെയ്യുകയും ഔട്ടറിലുള്ള സിലിണ്ടറിലുള്ള ഹോളിൽ വഴി ഓയിൽ ഒരു സൈഡിൽ നിന്ന് സക്ക് ചെയ്ത് അടുത്ത സൈഡിലേക്ക് ചെയ്യാറുമാണ് പതിവ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ ഒരു ഡ്രില്ലിംഗ് മെഷീനകത്ത് കയറ്റിയിട്ട് ആ ഷാഫ്റ്റിനെ റൊട്ടേറ്റ് ചെയ്യുന്നു, കണ്ടില്ലേ? അപ്പോൾ പമ്പ് മുകളിലേക്കും താഴേക്കും വർക്ക് ചെയ്യാനുള്ളതാണ് പ്ലഞ്ചർ പമ്പ് കറക്റ്റ് വർക്കിംഗ് ആണെങ്കിൽ. പക്ഷേ ഇപ്പോൾ എന്താ സംഭവം? പമ്പ് അനങ്ങുന്നില്ല, ചത്തിരിക്കുകയാണ് പുള്ളി. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഇന്ന് ഈ പമ്പിനെ ഒന്ന് ശരിയാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഗ്യാസ്കറ്റിൻ്റെ കുറച്ച് പാർട്ടൊക്കെ ബാക്കിയായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഫുള്ള് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഈ കറയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് നമ്മുടെ ത്രോട്ടിൽ കേബിൾ വന്ന് എൻഗേജ് ആവുന്ന ഓയിൽ പമ്പിൻ്റെ പാർട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി ആരംഭിക്കാം. ഇനി കുറച്ച് കഥാപ്രസംഗമാണ്. ആവശ്യമില്ലാത്തവർക്ക് 6 മിനിറ്റിലേക്ക് സ്കിപ്പ് ചെയ്യാം. 2 സ്ട്രോക്ക് വാഹനങ്ങളിൽ ആദ്യകാലത്ത് പെട്രോൾ ടാങ്കിലേക്ക് ഓയിൽ മിക്സ് ചെയ്ത് ആ ഓയിൽ കാർബറേറ്റർ വഴി എൻജിന് ലൂബ്രിക്കേഷനും കൂളിങ്ങും കൊടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. ടെക്നോളജി മാറി വന്നപ്പോൾ ഡയറക്റ്റ് ഓയിൽ മിക്സിങ് വണ്ടിയുടെ പെർഫോമൻസിനെയും എൻജിൻ്റെ ലൈഫിനെയും ഒരുപാട് ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യമഹയാണ് ആദ്യമായി ഓയിൽ പമ്പ് എന്ന് പറയുന്ന ഈ പുതിയ ടെക്നോളജി 2 സ്ട്രോക്ക് വാഹനങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രീമിക്സിംഗ് ആണോ 2T ഓയിൽ പമ്പ് വർക്ക് ചെയ്യിക്കുന്നതാണോ എൻജിൻ ലൈഫിന് നല്ലതെന്ന്? അതിന് ഉത്തരം ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മാറി വന്ന ടെക്നോളജിക്ക് അനുസരിച്ച് യമഹ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുതിയ മെത്തേഡാണ് 2T ഓയിൽ പമ്പിൻ്റെ മെത്തേഡ്. ഓട്ടോ ലൂബ് സിസ്റ്റത്തിന് മെറിറ്റ്സും ഉണ്ട്, ഡീമെറിറ്റ്സും ഉണ്ട്. അതിൽ ഇന്ന് നമ്മൾ മെറിറ്റ്സ് ആണ് നോക്കുന്നത്. 2 മെറിറ്റ്സ് ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, നമ്മൾ പ്രീമിക്സിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവാനുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ അധികം പുക വരാനുള്ളൊരു പ്രശ്നമൊക്കെ കാണിക്കും. അതിന് കാരണം പറയാം. നമ്മുടെ ഫ്ലോട്ട് ചേമ്പറിൽ ഫ്യൂവലും ഓയിലും മിക്സായൊരു ഫോമാണ് അവിടെ ഉള്ളത്. പക്ഷേ നമ്മൾ ഒരു 15-20 മണിക്കൂറൊക്കെ ഇത് അനക്കാതെ വണ്ടി വെച്ചിരിക്കുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഓയിൽ ഏറ്റവും അടിയിൽ വരികയും പെട്രോളും മുകളിലേക്ക് നിൽക്കുകയും ചെയ്യും. കാരണം അറിയാമല്ലോ, ഓയിലിൻ്റെ ഡെൻസിറ്റിയിലുള്ള ആ വ്യത്യാസം തന്നെയാണ്. അപ്പോൾ ഈ അടിയിൽ നിൽക്കുന്ന ഓയിൽ മെയിൻ ജെറ്റ് വഴി മുകളിലേക്ക് കയറും പെട്രോളിന് പകരം. അപ്പോൾ അധികം ഓയിൽ എൻജിനിലേക്ക് പോകും, പെട്രോള് കുറച്ചേ പോകത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവാതിരിക്കാം, ചിലപ്പോൾ അധികം പുക വരാം, ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരാം. ഇനി രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് എൻജിൻ ബ്രേക്കിംഗ് ആണ്. എൻജിൻ ബ്രേക്കിങ്ങിനെ പറ്റി മിക്ക സുഹൃത്തുക്കൾക്കും അറിയായിരിക്കും. അതായത് നമ്മൾ കൈ ഫുള്ളായി ത്രോട്ടിൽ കൊടുത്തിട്ട് ക്ലച്ച് പിടിക്കാതെ കൈ തിരിച്ചു വിടുക. 4ാമത്തെ ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ, കൈ ഫുള്ളായി പിഴിഞ്ഞു, അതിനുശേഷം കൈ അങ്ങ് വിട്ടു, ക്ലച്ച് ഞാൻ പിടിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എൻജിനിലേക്ക് ഒരു പെട്ടെന്നൊരു ബ്രേക്കിംഗ് എഫക്റ്റ് പോലെ നമുക്ക് വരും. എൻജിനൊരു പിടുത്തം വരും, എൻജിൻ ബ്രേക്കിങ്. ഈ എൻജിൻ ബ്രേക്കിങ് അല്ലെങ്കിൽ നമ്മളൊരു ഇറക്കം ഇറങ്ങി വരുന്ന കണ്ടീഷൻ, 3ാമത്തെ ഗിയറിലൊരു ഇറക്കം ഇറങ്ങി വരികയാണ്. ഇറക്കം ഇറങ്ങി വരുമ്പോൾ ആരും ത്രോട്ടിൽ കൊടുക്കാറില്ല, ത്രോട്ടിൽ 0 ആയിരിക്കും. പക്ഷേ ക്ലച്ച് നമ്മൾ പിടിക്കാറുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് പിറകത്തെ വീല് അധികം റൊട്ടേറ്റ് ആവുകയും ആ റൊട്ടേഷൻ ട്രാൻസ്മിഷൻ വീല് വഴി എൻജിനെ പിടിച്ച് കറക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ത്രോട്ടിൽ 0 ആണ്, അതായത് കൊടുക്കുന്ന പെട്രോളിൻ്റെ അളവ് കുറവാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രീമിക്സ് ആണ് ചെയ്യുന്നതെങ്കിൽ അതുവഴി ഓയിൽ അപ്പോൾ എൻജിനിലേക്ക് പോവില്ല. പക്ഷേ അപ്പോഴും എൻജിൻ്റെ RPM ഹൈ ആയിരിക്കും. എൻജിൻ്റെ RPM ഹൈ ആയിരിക്കുന്ന സമയത്ത് ഓയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മാത്രം മതി. എൻജിൻ്റെ ബെയറിങ്ങുകൾക്ക്
RPM-അനുസരിച്ചുള്ള ഓയിൽ കിട്ടില്ല, എൻജിൻ ബിയറിങ്ങുകൾ സീസാവും, എൻജിൻ്റെ ലൈഫ് പോവും, സിലിണ്ടറിൻ്റെ സ്ലീവ് പെട്ടെന്ന് തേയ്മാനം വരും, അതായത് എൻജിൻ കംപ്രഷൻ ലോസ് ആവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഈ സമയത്ത് നമ്മൾ ഓയിൽ പമ്പാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എൻജിൻ്റെ RPM-അനുസരിച്ച് മാത്രമേ അത് ഓയിൽ കൊടുത്തുകൊണ്ടിരിക്കത്തുള്ളൂ. അതായത് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ എൻജിൻ RPM കൂടുതലായിരിക്കും, ത്രോട്ടിൽ 0 ആയിരിക്കും. ആ സമയത്ത് എൻജിൻ RPM-അനുസരിച്ചുള്ള 2T ഓയിൽ എൻജിനിൽ ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഹയർ RPM-ലുള്ളൊരു ഓയിൽ ലെസ്, അതായത് ആ ലൂബ്രിക്കേഷന് പോകുന്ന ഓയിൽ കുറയില്ല, RPM-അനുസരിച്ച് ഓയിൽ മെയിൻറ്റെയിൻ ആയിക്കൊണ്ടിരിക്കും. ഇതാണ് 2T ഓയിൽ പമ്പും പ്രീമിക്സുമായിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഇതുണ്ടെങ്കിൽ ഈ വരുന്ന കണ്ടീഷനിൽ നമ്മളെപ്പോഴും റൈഡ് ചെയ്യുമ്പോൾ ത്രോട്ടിൽ 0 ആക്കി 4th ഗിയറിൽ പോകുന്നൊരു കണ്ടീഷനുണ്ട്. ഇതെല്ലാവരും എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. ഈ കണ്ടീഷനിൽ നമ്മൾ 2T പമ്പ് യൂസ് ചെയ്താൽ എപ്പോഴും എൻജിനൊരു ലൂബ്രിക്കേഷൻ കിട്ടും, എൻജിൻ ലൈഫ് ബെറ്റർ ആയിരിക്കും. നമുക്കിതിൻ്റെ ഡിസ്മാൻഡലിങ് ആരംഭിക്കാം. ഇതാണ് ഹാൻഡ് വൈസ്. ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്മാൻഡലിങ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഈ സാധനത്തിനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് മുകളിലുള്ള ഈ വിങ്നെട്ട് ടൈറ്റ് ചെയ്താൽ ഇതിൻ്റെ വാ അടുക്കും അല്ലെങ്കിൽ അകലും. ഇതിനെ തത്തമ്മ എന്നാണ് നമ്മളിവിടെ വീട്ടിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണല്ലോ ഇതിൻ്റെ ഇൻലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻലെറ്റിൻ്റെ ആ ഒരു അഡാപ്റ്ററിനെ ഇതിൻ്റെ തത്തമ്മയുടെ ചുണ്ടിനിടയ്ക്ക് ഇതേ കണക്ക് പിടിപ്പിച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് തുറന്നെടുക്കുകയാണ്. കണ്ടില്ല, ഈസി ആയിട്ട് ഇനി വരും. അപ്പോൾ ഈ ഹാൻഡ് വൈസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ സാധനം തുറന്നിങ്ങി വരും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇൻലെറ്റ്, ഓയിൽ പമ്പിലേക്ക് ഇൻ ചെയ്യുന്ന ആ ഒരു കണക്ഷൻ. അടുത്ത ഈ കണക്ഷനാണ് നമ്മുടെ ഔട്ട്ലെറ്റ് കണക്ഷൻ. ഇതാണ് നമ്മുടെ കാർബറേറ്ററിലേക്ക് പോകുന്നത്. ഇത് ബ്രാസ് കൊണ്ട് മേഡ് ചെയ്തിരിക്കുന്ന ഒരു പീസാണ്. അപ്പോൾ ഇത് ഡാമേജ് ആവാൻ ചെറിയ ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് ഡാമേജ് ആവുകയും ചെയ്തു ഞാൻ ഈ ഹാൻഡ് വൈസ് വെച്ച് യൂസ് ചെയ്തപ്പോൾ. അപ്പോൾ എന്തായാലും തത്തമ്മ നല്ലപോലെ വർക്ക് ചെയ്തു. 2 കണക്റ്റേഴ്സും ഇന്നും ഔട്ടും ഊരി വന്നു. അപ്പോൾ ഇനി ഔട്ട്ലെറ്റിനകത്ത് ഈ ഒരു സ്പ്രിങ് ഉണ്ട്, ആരും മറന്നു പോരുത്. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്പ്രിങ്ങാണ്. കൈകൊണ്ട് ഇറുക്കി പ്രസ് ചെയ്താൽ ഒടിഞ്ഞങ്ങ് പോകും, അത്ര സെൻസിറ്റീവാണ് സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിൽ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് കണക്ഷൻ. കണ്ടോ, ഔട്ട്ലെറ്റ് കണക്ഷൻ ചെറുതും ഇൻലെറ്റ് കണക്ഷൻ വലുതുമാണ്. അപ്പോൾ പ്രഷർ ബിൽഡ് ചെയ്താണ് വെളിയിലേക്ക് കൊടുക്കുന്നു എന്നാണ് സാരം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, ഔട്ട്ലെറ്റിനകത്തൊരു കൊച്ചു ബോളും കൂടെ ഉണ്ട്. കണ്ടോ, നമ്മുടെ ഔട്ട്ലെറ്റ് കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ചെക്ക് വാൾവ് ടൈപ്പാണ്. ചെക്ക് വാൾവ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലേക്കുള്ള ഫ്ലോ മാത്രമേ അലോഡ് ചെയ്യൂ, ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ഫ്ലോ അലോഡ് ചെയ്യില്ല. അത് ഏത് സൈഡിൽ നിന്ന് ഏത് സൈഡിലേക്കാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബോൾ കണ്ടില്ലേ, ഈ ഒരു ബോളിനകത്ത് ഇനി ഒരു കുഞ്ഞു സീൽ കൂടിയുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാമായിരിക്കും. അതിനെയും കൂടെ നമുക്കിനി വെളിയിലെടുക്കാം. ഒരു കൊച്ച് പിന്നെടുക്കുക, അല്ലെങ്കിൽ ഇത് തയ്യൽ മെഷീൻ്റെ സൂചിയാണ്. കണ്ടില്ലേ, ഇത്ര ചെറിയൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഓയിൽ സീൽ കൂടിയുണ്ട്. ഇത് നമുക്ക് വെളിയിലൊന്നും മേടിക്കാനൊന്നും കിട്ടത്തില്ല. ഇതിൽ 2 പാർട്ട്, ഒരു ഫ്ലാറ്റ് സൈഡും ഉണ്ട്, ഒരു കുഴി വരുന്ന ഭാഗമുണ്ട്. ആ കുഴി വരുന്ന ഭാഗത്താണ് നമ്മുടെ ഈ കുഞ്ഞു ബോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്തുമാത്രം സീൽഡാണോ അത്രയും നമ്മുടെ പമ്പിൻ്റെ എഫിഷ്യൻസി കൂടും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെക്ക് വാൾവാണ്. ഈ കുഞ്ഞു ബോളിനെ പിറകിലുള്ള സ്പ്രിങ് പ്രസ് ചെയ്താണ് നമ്മളതിനെ ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം കേടായാൽ നമ്മുടെ വണ്ടിക്ക് ഒരു പ്രശ്നം വരും. അതെന്താണെന്ന് നിങ്ങൾ അറിയാവുന്നവർ കമൻറ്റിൽ മെൻഷൻ ചെയ്യണം. അതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ പമ്പിൻ്റെ സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ സ്ക്രൂ ഇളക്കാം. ഇതിൻ്റെ സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം. അത് വണ്ടിയിൽ ഈ ഓയിൽ പമ്പ് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റൂ. ഇതാണ് ആ സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ മെയിൻ വാഷർ. ഇതുള്ളത് കൊണ്ടാണ് നമ്മുടെ ഓയിൽ പമ്പിൻ്റെ സ്ട്രോക്ക് കറക്റ്റ് വർക്കൊക്കെ ആവുന്നത്. ഞാൻ കാണിച്ചു തരാം സ്ട്രോക്ക് എന്താണെന്ന്. ഇതാണ് നമ്മുടെ ഓയിൽ പമ്പിൻ്റെ സ്ട്രോക്ക് എന്ന് പറയുന്നത്, പ്ലഞ്ചർ ടൈപ്പ് ഓയിൽ പമ്പിൻ്റെ സ്ട്രോക്ക്. അപ്പോൾ നമുക്കിനി ഇതിനെ മൊത്തത്തിൽ ഇനി ഊരി മാറ്റാം. ആദ്യം ആ ഒരു കുഞ്ഞു സ്ക്രൂ ഊരുന്നതിന് മുമ്പ് നമുക്ക് ആ മെയിനായിട്ടുള്ള 4 സ്ക്രൂവിനെ ഇനി ഊരി മാറ്റണം. അപ്പോൾ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഞാൻ എടുത്തു. 4 എണ്ണം ഉണ്ട്. 4 എണ്ണവും വലിയ ടൈറ്റൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ ഊരി വരും. ഫിലിപ്സ് ഹെഡ് 3 ആയിരിക്കും ഇതിന് കറക്റ്റ് സ്യൂട്ട്. അപ്പോൾ അത് 4 എണ്ണവും നമുക്ക് പെട്ടെന്ന് ഇനി ഊരിയെടുക്കാം. ഒരുപാട് പണിയുണ്ട്, വളരെ ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും സഹകരിക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത് എൻ്റെ കേസിൽ ഈസി ആയിട്ട് തന്നെ ഊരി വന്നു. ചിലത് ടൈറ്റായിരിക്കും, എന്തെങ്കിലും മെല്ലറ്റോ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും വെച്ച് തട്ടി തുറക്കണം. അപ്പോൾ നമ്മുടെ ഓയിൽ പമ്പിൻ്റെ 2 പാർട്ടായി കഴിഞ്ഞു. ഓയിൽ പമ്പിന് മെയിനായിട്ട് 2 പാർട്ടുകളാണുള്ളത്. ഇത് ബോട്ടം സൈഡ്, ഓക്കെ. അപ്പോൾ രണ്ടാമത്തത് നമ്മുടെ ഇത് ടോപ്പ് സൈഡുമാണ്.
അപ്പോൾ ബോട്ടം സൈഡിൻ്റെ ഡിസ്മാൻഡ്ലിങ് തുടങ്ങാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ഗിയർ അസംബ്ലി. ഓയിൽ പമ്പിൻ്റെ മെയിൻ ഗിയറും അതിൻ്റെ ഒപ്പം തന്നെ സിലിണ്ടറും. ഇതാണ് നമ്മുടെ ഗിയർ. ഇപ്പോൾ RD350 ആണെങ്കിൽ ഈ ഗിയർ കുറച്ച് വലുതായിരിക്കും. കാരണം അതിന് 2 ഔട്ട്ലെറ്റുകളാണുള്ളത്. ഒരു ഇൻലെറ്റും 2 ഔട്ട്ലെറ്റും. ഇപ്പോൾ നമ്മുടെ നോർമൽ ആയതുകൊണ്ട് ഇതിൽ ഒറ്റ ഇൻലെറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞു ഗിയറാണ് ഇവിടെ വരുന്നത്. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ എൻജിൽ നിന്നും കിട്ടുന്ന ഡ്രൈവ്. ആ പിനിയൻ റൊട്ടേറ്റ് ചെയ്യുന്നത്. അവിടേക്ക് ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗിയർ റൊട്ടേറ്റ് ചെയ്യും. ഒപ്പം തന്നെ അതിൻ്റെ പ്ലഞ്ചറിൻ്റെ ആ സിലിണ്ടറാണ് ഇവിടെ റൊട്ടേറ്റ് ചെയ്യുന്നത്. സിലിണ്ടർ കോൺസ്റ്റൻറ്റും പ്ലഞ്ചർ കോൺസ്റ്റൻറ്റും സിലിണ്ടർ റൊട്ടേറ്റുമായിട്ടുള്ളൊരു പ്ലഞ്ചർ ടൈപ്പ് പമ്പാണ് നമ്മുടെ 2T ഓയിൽ പമ്പ്. ഇതിൻ്റെ പിറകിൽ ഇത് കണ്ടില്ലേ, ഈ ഒരു സ്പ്രിങ് വാഷറുണ്ട്. അത് ആക്ച്വലി ഒരു സ്പ്രിങ് തന്നെയാണ്. അതിൻ്റെ വർക്കിംഗ് ഞാൻ അസംബ്ലി സമയത്ത് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു പ്ലെയിൻ വാഷറും ഉണ്ട് സ്പ്രിങ് വാഷറിൻ്റെ താഴെ. പ്ലെയിൻ വാഷർ നമ്മളെപ്പോഴും ഇടുന്നത് തേയ്മാനം കുറയ്ക്കാൻ വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമ്മുടെ എൻജിൻ്റെ ഷാഫ്റ്റ് ഞാൻ മാറ്റി. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓയിൽ സീലിനെ നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ ആ ഒരു ഓയിൽ സീലിനെ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കണ്ടില്ലേ, ഇതൊരു 4 സ്ട്രോക്കിൻ്റെ ഏതോ പ്ലാറ്റിനയോ അങ്ങാണ്ടാണ് അതിൻ്റെ ഇൻലെറ്റ് വാൾവാണ്. FZൻ്റെ ഇൻലെറ്റ് വാൾവാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ സാധനം പിറകുന്ന് തുറന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ഓയിൽ സീൽ നമുക്ക് മാറാൻ കിട്ടത്തില്ല, മേടിക്കാൻ കിട്ടത്തില്ല. ഇതെങ്ങനെ ചീത്തയാവാറുമില്ല പതിവ്. ഒരുപാട് കച്ചടയുണ്ട് അകത്ത്. അഴുക്കൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്യണം. പഴയ ഓയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് 2T ഓയിൽ പമ്പ് കിട്ടിയപ്പോഴും തന്നെ ഇത് വർക്കിംഗ് അല്ലായിരുന്നു. എന്തായാലും നമ്മളിതിനെ വർക്കിംഗ് ആക്കാൻ പൂർണ്ണമായും ശ്രമിക്കും. വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ട് ഇരിക്കുക, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഇവിടെ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ബോട്ടം സൈഡിൻ്റെ ഡിസ്മാൻഡ്ലിങ് ഫുള്ള് കഴിഞ്ഞു. ഓക്കെ, ഇതിനെ മൊത്തത്തിൽ നമുക്കൊന്ന് ഡീസൽ ഒഴിച്ച് വെച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ഈ ഗ്യാസ്കറ്റ് ഊരി മാറ്റുന്നില്ല. അപ്പോൾ ഗ്യാസ്കറ്റ് ഇപ്പോൾ ഓക്കെ ആണ്. ഇതിൻ്റെ ഗ്യാസ്കറ്റ് തന്നെ കിട്ടാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ ഈ ഉരുന്ന സ്ക്രൂ ആണ് നമ്മുടെ സിസ്റ്റത്തിനുള്ളിൽ ട്രാപ്പാവുന്ന എയർ ലീക്കായി കളയാൻ വേണ്ടിയിട്ട്, വെളിയിലേക്ക് കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ സ്ക്രൂ. നമ്മുടെ ഈ ഡിസ്ക്, ഹൈഡ്രോളിക് ഡിസ്ക് ഉള്ള വണ്ടികളിലും ഇതുപോലൊരു എയർ ട്രാപ്പിംഗ് സ്ക്രൂ കാണും. സെയിം തന്നെയാണ് ഇതിലും. ഈ സ്ക്രൂവും സെയിം ജോബ് തന്നെയാണ് ചെയ്യുന്നത്, സിസ്റ്റത്തിനകത്തുള്ള എയറിനെ വെളിയിലേക്ക് ലീക്കായി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് ഒന്ന് അഴിക്കാം. ഇവിടെ ഒരു വലിയ വാഷറുണ്ട്, പ്ലെയിൻ വാഷറാണത്. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ പ്ലഞ്ചറിൻ്റെ പിസ്റ്റൺ. ഇത് ഊരിയെടുക്കുന്നതിനായിട്ട് ഈ സൈഡിൽ നിന്നല്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പ്രസ് ചെയ്താൽ മതി. ഇവിടെ നിന്ന് നമ്മൾ വിരൽ കൊണ്ട് തന്നെ പ്രസ് ചെയ്താൽ മതി, ഈസി ആയിട്ട് ഊരി വരും. കണ്ടോ, ഊരി വന്നപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇനി ഒരുമിച്ച് ഊരി വന്നു. ഇതിൽ ഒരു സ്പ്രിങ് ഉണ്ട്, ഒരു ഓയിൽ സീലുണ്ട്, പിന്നെ അതിൻ്റെ മെയിൻ പ്ലഞ്ചർ. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്ലഞ്ചർ. ഇതിലൊരു കുഞ്ഞ് വാഷറുണ്ട്. ഈ വാഷറുകളൊന്നും മിസ്സാവരുത്. ഈ വാഷറുകളൊക്കെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പ്ലഞ്ചറിൻ്റെ ലെങ്തിൽ വ്യത്യാസം വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇപ്പോഴേ ഒന്നും ചെയ്യേണ്ട, അതിനെ മാറ്റിയും വെച്ചു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വർക്കിംഗ് ഞാൻ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കിനി ഇതിനെ ഊരിയെടുക്കണം. അപ്പോൾ ഞാനൊരു പ്ലെയർ വെച്ചിട്ട് ഈ ഒരു കുഞ്ഞ് നട്ടിനെ ഇനി ഊരിയെടുക്കുകയാണ്. ബോൾട്ട്. അപ്പോൾ അതും ഈസി ആയിട്ട് തന്നെ ഞൂരി വരും. അതിൻ്റെ ത്രെഡ് ഡാമേജ് ആവാൻ നോക്കണം. ഫൈൻ ത്രെഡാണ് അതിൻ്റെത്. അപ്പോൾ ശ്രദ്ധിക്കുക. അത് അലുമിനിയം കേസിങ്ങിലാണ് ഇരുമ്പിൻ്റെ നട്ട് ടൈറ്റ് ആവുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. അത് കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ പുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഓയിൽ പമ്പിൻ്റെ പുള്ളിയാണിത്. ഇതാണല്ലോ നമ്മൾ ത്രോട്ടിലുമായിട്ട് കണക്റ്റ് ആവുന്നത്. അതിൻ്റെ പിറകിലൊരു സ്പ്രിങ് ഉണ്ട്, ഒരു സ്പെഷ്യൽ സ്പ്രിങ് ആണ്. ഇതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ ഈ ഒരു പോയിൻ്റ് കണ്ടില്ലേ, ഇത് അസംബ്ലി സമയത്ത് നമുക്ക് ഈസി ആയിട്ട് അസംബിൾ ചെയ്യാനായിട്ടുള്ളൊരു റെഫറൻസ് മാർക്കാണത് ഓയിൽ പമ്പിൻ്റെ. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും ഫുൾ അറിയണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഫുൾ പാർട്സിനെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പ്ലഞ്ചറിൻ്റെ പിസ്റ്റൺ. അപ്പോൾ ഫുള്ള് പീസ് നമുക്ക് ഈ ഒരു ഡബ്ബയ്ക്കകത്തിട്ട് ഡീസൽ ഒഴിച്ച് ഒരു ദിവസം വെച്ചിരിക്കാം. അപ്പോൾ തന്നെ സാധനം ഏകദേശം ക്ലീനായി കിട്ടും. നിങ്ങൾ ഏകദേശം ഒരു ദിവസമെങ്കിലും വെക്കുക. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂർ വെക്കുന്നതേ ഉള്ളൂ. ഞാൻ കണ്ടില്ല, കുഞ്ഞു സ്പ്രിങ്, കുഞ്ഞു വാഷർ ഒന്നും ഞാൻ ഡീസലിൽ ഇട്ടിട്ടില്ല. കാരണം അതെല്ലാം ഇനി അകത്ത് കിടന്ന് പൊട്ടിയാണും പോയി കഴിഞ്ഞാൽ പിന്നെ സാധനം കിട്ടാൻ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞു 3-4 പീസ്, കുഞ്ഞു ബോള്, ആ സ്പ്രിങ്,
അതായത് നമ്മുടെ ഔട്ട്ലെറ്റ് കണക്ഷൻ്റെ ആ ചെക്ക് വാൾവ് സിസ്റ്റം അതിനെയാണ് മാറ്റി വെച്ചത്. അപ്പോൾ ഞാൻ ഇതിനൊരു പല്ല് തേക്കുന്ന ബ്രഷ് വെച്ചിട്ട് പൂർണ്ണമായും ക്ലീൻ ആക്കി ഇത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അസംബ്ലിങ് ഓർഡർ. കണ്ടിട്ടില്ലേ? സെറ്റ് മേക്കിംഗ് എന്നൊക്കെ പറയും ചിലർ. അതായത് ഫുള്ള് സെറ്റിനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രീതി. അപ്പോൾ എല്ലാം ഉണ്ട്, ഒരു സാധനവും മിസ്സായിട്ടില്ല. സ്പ്രിങ്, അതിൻ്റെ പുള്ളി, ഒപ്പം തന്നെ സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന വാഷർ, പിന്നെ ഇതാണ് നമ്മുടെ ചെക്ക് വാൾ സിസ്റ്റം. ചെക്ക് വാൾ സിസ്റ്റത്തിൻ്റെ സീല് ചേഞ്ച് ചെയ്യുന്നില്ല, കിട്ടാനുമില്ല. അതിൽ തന്നെ നമുക്ക് ഇട്ട് നോക്കാം. ഇതിന് വർക്കിംഗ് ആവോ ഇല്ലയോ എന്നൊക്കെ അസംബ്ലി കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഒരു സംഭവം ഞാൻ ഊരിയെടുക്കാൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സീല്. ഈ സീല് കണ്ടോ, ഒരു കുഞ്ഞു പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഇഞ്ഞ് തെന്നിച്ചു കൊടുത്താൽ സാധനം ഊരി വരും. ഈ ഒരു സീലാണ് ഈ 2T ഓയിൽ പമ്പിൻ്റെ ഹാർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഈ ഒരു സാധനമാണ് നമ്മുടെ പ്ലഞ്ചറിൻ്റെ പിസ്റ്റണിൽ ഇങ്ങനെ സ്ലൈഡായി വരുന്നത്. അപ്പോൾ ഇതാണ്, ഈ ഒരു സീലാണ് നമ്മുടെ 2T ഓയിൽ പമ്പിൻ്റെ മെയിനായിട്ട് വർക്ക് ചെയ്യുന്ന സീല്. അത് ആരും മറന്നു പോകരുത്. അസംബ്ലി സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. എങ്ങനെ, ഏതുവഴി ഓയിൽ കയറി ഏതുവഴി ഇറങ്ങും, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ഞാനിപ്പോൾ വിരൽ വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ആദ്യത്തെ ചേമ്പർ, ഇൻലെറ്റ് ചേമ്പർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇൻലെറ്റ് ചേമ്പറിനകത്ത് ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഇൻലെറ്റ് അഡാപ്റ്റർ വരുന്നത്. ഇതിനൊന്ന് ഊതി ക്ലിയർ ആക്കുകയാണ് ഞാൻ. ആ പാസേജ് ബ്ലോക്കൊന്നുമല്ല, കണ്ടില്ലേ? ഇത് ത്രെഡല്ല, പുഷ് ഫിറ്റാണ്. അപ്പോൾ ഇത് തേയ്മാനം വന്നു കഴിഞ്ഞാൽ അതുവഴി ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമുക്കിനി ഇതിൻ്റെ പാസേജ് ഒന്ന് ചെക്ക് ചെയ്യാം ഈ ഒരു കുഞ്ഞു സൂചി വെച്ചിട്ട്. ഇതുവഴിയാണ് ഇൻലെറ്റ് ഓയിൽ വരുന്നത്. ഇതുവഴി കയറി ടാങ്കിൽ നിന്ന് വരുന്ന ഓയിൽ ഇതുവഴി കയറി ഈ ചേമ്പറിനുള്ളിലേക്ക് കയറും. ഇവിടെ നിന്ന് ഓയിൽ രണ്ടാമത്തെ ചേമ്പറിലേക്ക് പോകാനായിട്ട് ഒരു ഹോളുണ്ട്. ആ ഹോള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതിനെ കവർ ചെയ്യുന്ന ഈ ഒരു കവറും കൂടെ കാണിക്കാം. ഈ ഒരു ചേമ്പർ സീൽ ചെയ്യുന്നത് ഈ ഒരു ഓയിൽ സീൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് പുതിയത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പുതിയത് തന്നെ ചേഞ്ച് ചെയ്യുക. പക്ഷേ എൻ്റെ കേസിൽ ഇപ്പോൾ പുതിയത് കിട്ടാനില്ല, ഞാൻ അതിനെ തന്നെ റീയൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഒരു ചേമ്പറിൽ ഈ കാണുന്ന ഹോള് കാണുന്നുണ്ടല്ലോ, ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോള് വരുന്നത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഹോളുണ്ട്. ആ സെൻറ്റർ സ്ലീവിൻ്റെ ഹോളാണത്. അതായത് നമ്മുടെ സിലിണ്ടർ, പ്ലഞ്ചർ പമ്പിൻ്റെ സിലിണ്ടർ കയറുന്ന ആ സ്ലീവിനുള്ളിൽ ഒരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് ഞാനൊരു ഒരു വയറ്, ഒരു കുഞ്ഞ് കമ്പി കയറ്റി കാണിച്ചു തരാം. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? ആ ഹോള് കണ്ടോ? ഇവിടെ നിന്ന് കാണുന്നതുണ്ടോ? അതായത് ഈ ഹോള് വഴി കയറുന്ന ഓയിൽ അകത്തേക്കാണ് പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഹോള് കണ്ടല്ലോ, ഇത് നമ്മുടെ രണ്ടാമത്തെ ചേമ്പറിലേക്ക് പോകുന്നതാണ്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ചേമ്പറിൽ നിന്ന് രണ്ടാമത്തെ ചേമ്പറിലേക്ക് പോകുന്ന ഹോള് ഇതാണ്. രണ്ട് ചേമ്പറുകളിലെയും ഓയിൽ പ്രഷർ ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഒപ്പം തന്നെ പിസ്റ്റൻ്റെയും സിലിണ്ടറിൻ്റെയും ലൂബ്രിക്കേഷന് വേണ്ടിയും ഓയിൽ പോകുന്നത് ഈ ഹോൾ ത്രൂ തന്നെയാണ്. ഈ കാണുന്ന ഹോളാണ് നമ്മുടെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ഹോള്. ഈ ഹോള് കണക്റ്റ് ആവുന്നത് നമ്മുടെ ഔട്ട്ലെറ്റ് പാസേജുമായിട്ടാണ്. ഈ ഔട്ട്ലെറ്റ് പാസേജ് വഴിയാണ് ഓയിൽ വെളിയിലേക്ക് പോകുന്നത്. ഔട്ട്ലെറ്റിലാണ് നമുക്ക് ചെക്ക് വാൾവും ഉള്ളത്. ആ ഒരു കുഞ്ഞു ഹോൾ വഴിയാണ് ഔട്ട്ലെറ്റ് വെളിയിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് റിപ്പയർ വർക്കുകളാണ്. അത് നമുക്ക് ഇപ്പോൾ തന്നെ ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്ലഞ്ചറിൻ്റെ പിസ്റ്റൺ. ഈ പിസ്റ്റൻ്റെ പിറകിലൊരു കുഞ്ഞ് ലോക്കുണ്ട്. ആ ലോക്ക് അഴിക്കുക. അതിനുശേഷം ഈ കാണുന്ന ഒരു കുഞ്ഞു പിന്ന് കാണുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇതാ ഈ ഒരു കുഞ്ഞു പിന്ന്, ഇതിനെ നമുക്ക് ഊരിയെടുക്കണം. അത് ഊരിയെടുക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ പിന്നിൻ്റെ എഡ്ജിൽ ഒരുപാട് നാളുള്ള യൂസ് കാരണം ചെറുതായിട്ട് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ഈ പിന്നും അതുപോലെ ഡാമേജ് ആയിട്ടുണ്ട്, കണ്ടോ? ഇവിടെ ചെറിയൊരു ഡാമേജ് കാണുന്നുണ്ടോ? ഇത് തേയ്മാനം കൊണ്ടുവരുന്ന ഒരു ഡാമേജാണ്. അപ്പോൾ ഇനി ഇതിനെ തന്നെ നമ്മൾ വീണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ തേയ്മാനം കൂടിയിട്ട് പമ്പിൻ്റെ സ്ട്രോക്കിൻ്റെ ലെങ്ത് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പിന്നിനെ ഊരിയെടുക്കാൻ വേണ്ടി നമ്മുടെ സഹായിയും തത്തമ്മയും ഒക്കെ കൂടിയിട്ട് ഒരു സെറ്റപ്പ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പിന്നിനെ കറക്റ്റായിട്ട് അടിച്ചു ഊരാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഞാൻ ആ പിന്നിൻ്റെ ഏകദേശം സെയിം ഡയുള്ള ഒരു കുഞ്ഞ് ഷാഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു 3mm 4mm ഒക്കെ വരുന്ന ഒരു ഷാഫ്റ്റാണത്.
ഞാൻ ആദ്യം ഇത് വെച്ചിട്ട് അടിച്ച് നോക്കി. അപ്പോൾ സംഭവം സ്റ്റീലിൻ്റെ പിന്നാണ്, ഊരിയൊന്നും വരുന്നില്ല, അമ്മാതിരി ടൈറ്റായിട്ടിരിക്കുകയാണ്. ഒരുപാട് ട്രൈ ചെയ്തു, എന്നിട്ടും സാധനം ഒന്നും ഊരി വരുന്നില്ല. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ പിന്നിനെ ഊരിയിട്ട് തല തിരിച്ചങ്ങിടും. അപ്പോൾ ആ തേയ്മാനമുള്ള ഭാഗം ഷാഫ്റ്റിനുള്ളിലേക്ക് ആയിക്കോളും, നമുക്ക് തേയ്മാനമില്ലാത്ത നല്ല വർക്കിംഗ് ആയിട്ടുള്ള സൈഡ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് എൻ്റെ പരിപാടി. കാരണം പുതിയ പിന്ന് മേടിക്കാനില്ല, അപ്പോൾ ഈ പഴയ പിന്നിനെ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ അത് വെച്ച് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ 2-3 പുതിയ ഉഡായിപ്പ് ടൂൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് തട്ടി നോക്കി. ഇതൊരു റോട്ടറി ബറാണ്, അതിൻ്റെ എൻഡ് വെച്ചിട്ട് തട്ടി. അപ്പോൾ അത് കാർബൈഡ് ആയതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ ഊരി വന്നു. എന്തായാലും നമ്മുടെ പണി ഫലിച്ചു. ഈസി ആയിട്ട് ആ പിന്ന് ഊരി വന്നു. കണ്ടോ, ആ പിന്നിലൊരു കുഞ്ഞ് കട്ട് മാർക്ക് കണ്ടോ? ആ കട്ട് മാർക്ക് നമ്മൾ ഇത്തവണ അസംബിൾ ചെയ്യുമ്പോൾ അതിനെ അകത്തേക്ക് കയറ്റിയങ്ങിടും. അപ്പോൾ നല്ല ഗ്ലേസിംഗ് ഉള്ള ഭാഗം വെളിയിൽ വരും, ഈ കട്ട് മാർക്കുള്ള ഭാഗം അകത്തേക്കും പോകും. അപ്പോൾ നമ്മുടെ പമ്പ് വർക്കാകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നു, സ്ട്രോക്കിൻ്റെ ലെങ്ത്തിൽ വരുന്ന ആ ഒരു ചെറിയ വേരിയേഷൻ കുറഞ്ഞു കിട്ടും. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടൊരു സംഭവം വരും. അപ്പോൾ ഞാനൊരു ഹാമർ വെച്ചിട്ട് അതിനെ പതുക്കെ തട്ടി കറക്റ്റ് തൂക്ക് നോക്കി തന്നെ അടിക്കണം കേട്ടോ. മട്ടത്തിന് തന്നെ സാധനം കയറണം. ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം പൊലിയും, പിന്നെ ഒരു കാര്യമില്ല. പമ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓടത്തുമില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റിൽ നിങ്ങൾ ടാങ്കിൽ തന്നെ ഓയിൽ ഒഴിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ആ പിന്ന് നമ്മൾ എത്രമാത്രം കയറണം എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ടോപ്പ് അസംബ്ലി എടുത്തിട്ട് ഇത് വെച്ച് നോക്കണം. സെൻറ്ററിങ് ആയോ, സെൻറ്ററിങ് ആവാൻ എന്തുമാത്രം പിന്നിനുള്ളിലേക്ക് പോകണം. അപ്പം അധികം പോകണമെങ്കിൽ വീണ്ടും ഹാമറിന് അടിച്ച് അകത്തേക്ക് ആക്കുക. കുറച്ച് പോയാൽ മതിയെങ്കിൽ പ്ലെയറിന് കുറച്ച് വെളിയിലേക്ക് വലിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പിന്നിൽ തേയ്മാനം വരിക എന്ന് ഞാൻ ഇനി കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമ്മുടെ പ്ലഞ്ചറിൻ്റെ പിസ്റ്റണും സിലിണ്ടറും ആണ് അതുള്ളത്. വലത് കൈയിലുള്ളത് പിസ്റ്റൺ, ഇടത് കൈയിലുള്ളത് സിലിണ്ടർ. അപ്പോൾ ആ പിസ്റ്റൺ ഇങ്ങനെ റൊട്ടേറ്റ് ആവുന്ന സമയത്ത് കണ്ടില്ലേ, ആ സിലിണ്ടറിൻ്റെ ടോപ്പ് സൈഡിൽ ഇങ്ങനെ ഉരയുന്നുണ്ട്. ഇത് ഒരുപാട് നാളിങ്ങനെ ഉരഞ്ഞുരഞ്ഞാണ് നമ്മുടെ ആ പിന്നിൽ തേയ്മാനം വന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലും ചെറിയൊരു തേയ്മാനം ഉണ്ട്. അപ്പോൾ നമുക്കൊരു കുഞ്ഞു ഫയൽ വെച്ചിട്ട് അതിനെ ഒന്ന് ക്ലിയർ ചെയ്യണം. അതിനു മുമ്പ് നമുക്കിതിൻ്റെ അസംബ്ലി കറക്റ്റ് ആയോ, കറക്റ്റ് റൊട്ടേഷനൊക്കെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വിരൽ ഫ്രണ്ടിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കറക്കിയാൽ മതി. കാരണം ഈ ഒരു പ്ലഞ്ചറിൻ്റെ ഫ്രണ്ടിലും പിറകിലും ഓരോ സ്പ്രിങ് ആണല്ലോ പമ്പിനുള്ളിലുള്ളത്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിരൽ വെച്ചിട്ട് ഞാൻ തള്ളി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സംഭവം പിന്നെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ റൊട്ടേറ്റ് ആവുന്നുണ്ട്. ഇനി നമ്മൾ ഈ സിലിണ്ടറിൻ്റെ ടോപ്പ് സൈഡിൽ കണ്ടില്ലേ, ആ ഒരു ഷാർപ്പ് എഡ്ജ് ഉണ്ട്, അതിനെ ഒന്ന് ക്യാംഫർ ചെയ്യണം. ക്യാൻഫറിങ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സംഭവം ഷാർപ്പ് എഡ്ജ് ഈ മെറ്റീരിയൽസിനെയൊക്കെ കട്ട് ചെയ്ത് കുറയ്ക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞാൻ ക്യാംഫറിങ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ റൊട്ടേഷൻ നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പമ്പ് ബിൽഡ് ചെയ്യാമെന്നാണ് ഞാനും കരുതുന്നത്. അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, നേരത്തെ ഒന്നും പമ്പ് ബിൽഡ് ചെയ്ത് നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി ഈ പമ്പിൻ്റെ വർക്കിംഗ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ പ്ലഞ്ചറിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്ലഞ്ചറിൻ്റെ വർക്കിങ്ങിൽ വേറൊന്നുമില്ല, ഈ പിസ്റ്റൺ, അതിൻ്റെ താഴെ ഒരു സിലിണ്ടർ, അത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ സിറിഞ്ച് പോലെയാണ്. സിറിഞ്ച് മുകളിലേക്കും താഴേക്കും പോകുന്നത് ഓരോ കുഞ്ഞു സ്ട്രോക്കും. ഏറ്റവും അവസാനം സ്ട്രോക്ക് കൂടുമ്പോൾ ഇതിൻ്റെ ലെങ്ത് ഇങ്ങനെ കൂടുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ മുകളിലേക്ക് വന്നു, സിറിഞ്ച് മുകളിലേക്ക് വരുന്ന പോലെ. അതിനുശേഷം ഈ പിസ്റ്റൺ താഴേക്ക് പോയി, നമ്മുടെ സിറിഞ്ചിൽ താഴേക്ക് പോകുന്ന പോലെ. ഇങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. ഈ കാണുന്ന ഹോള് കണ്ടില്ലേ, നമ്മുടെ സിലിണ്ടറിലുള്ള ഹോള് നമ്മുടെ ബോട്ടം അസംബ്ലിയിൽ ആദ്യം 3 ഹോളുകൾ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നല്ലോ, അത് ഓർമ്മ കാണുമല്ലോ. ആ ഹോളുകളുമായിട്ട് പരസ്പരം അലൈൻ ആവും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സിലിണ്ടറിലാകെ ഒരു ഹോളേ ഉള്ളൂ, പക്ഷേ അത് സീറ്റാവുന്ന സ്ലീവിൽ 2 ഹോളുകളുണ്ട്, ഇടതുവശത്തും വലതുവശത്തും. നമ്മൾ ഇതിനെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇടതുവശത്ത് കാണുന്ന ഹോളിലേക്ക് ഈ ഹോള് അലൈനാവും. ഇടതുവശത്ത് കാണുന്ന ഹോള് എന്ന് പറയുന്നത് നമ്മുടെ ഔട്ട്പുട്ടാണ്, പമ്പിൻ്റെ ഔട്ട്പുട്ട് ഹോള്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. നമ്മളിത് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ കാണുന്ന ഹോള് കണ്ടില്ലേ, ആ ഹോള് നമ്മുടെ ഇടതുവശത്തുള്ള ഹോളിലേക്ക് അലൈൻ ചെയ്താണ് നമ്മളിതിനെ ഫിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം അത് റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് വലതേക്ക് റൊട്ടേറ്റ് ചെയ്ത് വലതുവശത്തുള്ള ഹോളുമായിട്ട് അലൈൻ ആവും. ആ വലതുവശത്തുള്ള ഹോളാണ് നമ്മുടെ ഇൻലെറ്റുമായിട്ട് കണക്റ്റ് ആവുന്നത്.
സ്ലീവിൽ 2 ഹോളുകളും സിലിണ്ടറിൽ 1 ഹോളും. ഇതാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അലൈനാവുന്നത്. ആ പാസേജ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ കുഞ്ഞു ബോൾ വരുന്ന ഒരു ഹോള് വരുന്നത് നമുക്ക് ഔട്ട്ലെറ്റിലേക്കും, ഈ രണ്ടാമത്തെ ഹോള് കണ്ടില്ലേ ഇടതുവശത്ത് എന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ഹോള് വരുന്നത് ഇൻലെറ്റിലേക്കുമാണ്. ഇൻലെറ്റിലെ ഹോള് വലുതാണ്, അത് നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ മാത്രം മതി. ഇനി നമുക്ക് നമ്മുടെ അസംബ്ലി സ്റ്റാർട്ട് ചെയ്യാം. ഔട്ട്ലെറ്റിൻ്റെ അസംബ്ലിയാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ആ കുഞ്ഞു സീല് കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്യുക. ആ ഓയിൽ സീൽ പുതിയത് കിട്ടിക്കഴിഞ്ഞാൽ പുതിയത് തന്നെ ഇടാൻ ശ്രമിക്കുക. പക്ഷേ കിട്ടാൻ ഒരു നിവൃത്തിയുമില്ല, കിട്ടാൻ ഒരു ചാൻസും ഇല്ല. അതിനുശേഷം നമ്മുടെ കുഞ്ഞു ബോൾ നല്ലപോലെ പോളിഷ് ചെയ്തിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. അതിന് തേയ്മാനം ഉണ്ടെങ്കിൽ സൈക്കിൾ കടയിൽ പോയിട്ട് സെയിം സൈസുള്ളൊരു ബോൾ മേടിച്ചിട്ട് സീറ്റ് ചെയ്യുക. ആദ്യം സീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആദ്യം സ്പ്രിങ് ഇടുക, പിന്നെ ബോൾ ഇടുക. അതിനുശേഷം ഇതിനെ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഇരുത്തുക. ഇതിടാതെ ഒരിക്കലും നിങ്ങൾ പമ്പ് അസംബ്ലി ചെയ്യരുത് കേട്ടോ. അതിനുശേഷം സെയിം ഡയോൾ എന്തെങ്കിലും വെച്ചിട്ട് അടിച്ചിരുത്തുക. ഇതെല്ലാം പുഷ് ഫിറ്റാണ്. തേയ്മാനം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഓയിൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത റിപ്പയർ ടൈപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിനുള്ളിൽ സ്ലീവും പിസ്റ്റണും ഒക്കെ ഉണ്ടല്ലോ. നമ്മളൊരു എൻജിൻ റീബിൽഡ് ചെയ്യുമ്പോൾ പുതിയ പിസ്റ്റൺ ഇടുമ്പോഴത്തേക്ക് അതിൽ പോളിഷ് ചെയ്യാറുണ്ട്, ക്രോസ് ഹാച്ച് ചെയ്യാറുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടി ചെയ്യല്ലേ. അതുപോലെ നമ്മളും ഇതിനെ റീകണ്ടീഷൻ, അതായത് പോളിഷിങ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സ്ലീവും സിലിണ്ടറും ആദ്യം. അപ്പോൾ ഇതിനുള്ളിൽ റൊട്ടേറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇതിനുള്ളിലേക്ക് ഞാൻ കുറച്ച് ഇതുപോലൊരു പോളിഷ് എടുത്തിട്ട് അതിനകത്ത് ഒഴിച്ചിട്ട് നല്ലപോലെ റൊട്ടേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റൊട്ടേഷൻ അപ്പോൾ നമ്മൾ കൈ കൊണ്ട് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറാക്റ്റിക് ആയിരിക്കും. ഇറാക്റ്റിക് എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങി പോയിട്ട് ചിലപ്പോൾ ഒവാലിറ്റി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗിയറിനെ ഫിറ്റ് ചെയ്തിട്ട് ഉണ്ടല്ലേ, ഇത് ഫിറ്റായി. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഓയിൽ പമ്പിൻ്റെ ഡ്രൈവ് ഇതിനകത്ത് കയറ്റിയിട്ട് ഇങ്ങനെ കറക്കാം. കണ്ടോ, ഇത് കറങ്ങുന്നുണ്ടല്ലോ കുഞ്ഞ് ആ ഗിയർ. ഇനി നമുക്ക് ഈ ഒരു ഷാഫ്റ്റിലേക്ക് നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ പിടിപ്പിച്ചിട്ട് ഹൈ സ്പീഡിൽ കറക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു പോളിഷിങ് ക്രീം അകത്ത് കിടന്ന് റൊട്ടേറ്റ് ആയി നല്ലപോലെ ഒരു സീറ്റിങ് അതിനുള്ളിൽ വരും. ഒരുപാട് നേരം കറക്കണം കേട്ടോ. ഞാനത് ഒരുപാട് നേരം കറക്കി. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ടൊരു സ്മൂത്ത്നെസ് എനിക്ക് ഫീലായി. അതിന് ശേഷമാണ് ഞാൻ ഇതിനെ വെളിയിലെടുത്തിട്ട് നോക്കുക. ഇപ്പോൾ ഏകദേശം നല്ലോണം പോളിഷ് ആയി കഴിഞ്ഞു. കണ്ടോ, ഒരു കറുത്തൊരു സംഭവം വന്നിട്ടുണ്ട്. അതിനർത്ഥം തന്നെ അതിനുള്ള കുറേ മെറ്റീരിയൽ ഉരഞ്ഞ് തീർന്നു എന്നാണ്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് സിലിണ്ടറിലും പിസ്റ്റനും ഇടയ്ക്ക്, അതായത് പ്ലഞ്ചറിൻ്റെ ഇതാണ് നമ്മുടെ സിലിണ്ടർ അറിയാമല്ലോ, ആ സിലിണ്ടറിൻ്റെ ഉള്ളിൽ നമ്മൾ പിസ്റ്റൺ ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ ഇതിനെയും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. കുറച്ച് പണിയുള്ള പരിപാടിയാണ്. പക്ഷേ ഇതെല്ലാം കൂടെ നമുക്ക് ചിലവ് ഒന്നുമില്ല. നമുക്ക് വെളിയിൽ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പൈസ ആവും. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ല. ആ സീലിന് രണ്ടിനും കൂടെ ഒരു 40 രൂപ 50 രൂപ അങ്ങോട്ടേ ആവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് കറക്റ്റ് വെച്ചിട്ട്, സംഭവം ചക്ക് ടൈറ്റ് ആവാൻ ചെറിയൊരു വിഷയമുണ്ട് കേട്ടോ അതിൻ്റെ ഡ്രില്ലിംഗ് മെഷീൻ്റെ, അതാണ് സംഭവം. അപ്പോൾ നമുക്കിനി ഇതിനെയും ഇതുപോലെ തന്നെ ഒന്ന് കറക്റ്റ് റൊട്ടേറ്റ് ചെയ്ത്, കണ്ടോ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അകത്ത് കറക്റ്റ് പോളിഷ് ചെയ്യാം. ഇത് പോളിഷ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പഴയ മോഡൽ ബുള്ളറ്റുള്ള ആൾക്കാർക്ക് ഓയിൽ പമ്പ് പോളിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാമായിരിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡ് ഞാൻ ഇവിടെയും ഉൾക്കൊണ്ടിട്ടാണ് ഇങ്ങനെ പോളിഷ് ചെയ്തെടുക്കുന്നത്. എത്രമാത്രം വർക്കിംഗ് ആണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഈ ഒരു പമ്പ്, അതായത് ഈ ഒരു പിസ്റ്റൺ ഞാൻ പറഞ്ഞില്ലേ, അത് തേയ്മാനം അധികമായി കഴിഞ്ഞാൽ നമ്മൾ എത്ര പോളിഷ് ചെയ്തിട്ടും കാര്യമില്ല, പിന്നെ അതിൻ്റെ വാക്വം ക്രിയേറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ ഈ പിസ്റ്റൻ്റെ ടോപ്പ് സൈഡിൽ, അതായത് നമ്മുടെ ആ ഒരു സീല്, ഒരു റൗണ്ട് സീല് സീറ്റാവുന്നത് ഈ ഭാഗത്താണ്. നല്ലപോലെ തന്നെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തു, ഒരുപാട് നേരം ചെയ്തു പോളിഷിങ്. അപ്പോൾ നമ്മുടെ സംഭവം എല്ലാം നല്ല പോളിഷായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ അസംബ്ലി സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് 2 സീല്, HTA സീലാണ്. ഇതെനിക്ക് മേടിച്ചപ്പോഴത്തേക്ക് 50 രൂപയാണ് വില വന്നത്, HTA 1914A. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു പെയറും കൂടെ ഉണ്ട്. അപ്പോൾ ആ പൊട്ടിച്ച പെയറിനെ നമുക്കിപ്പോൾ എടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ഞാൻ 3 ഓയിൽ സീൽ കാണിക്കുന്നുണ്ട്. ഈ 2 പുതിയത്, ഇത് പഴയതുമാണ്.
പക്ഷേ പഴയതിൻ്റെ ഹോള് ചെറുതും പുതിയതിൻ്റെ ഹോള് വലുതുമാണ്. അപ്പോൾ പുതിയത് എനിക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് കിട്ടിയത് ഒറിജിനൽ സൈസ് അല്ല. എന്നെ ആ കടക്കാരൻ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ആ പഴയതിട്ട് തന്നെ അസംബ്ലി ചെയ്യാം. ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. അസംബ്ലി ചെയ്തിട്ട് പമ്പ് വർക്കിംഗ് ആണോ ഇല്ലെന്ന് നോക്കാം. പമ്പ് വർക്കിംഗ് ആയാൽ മാത്രം പോരാ, ഓയിൽ വെളിയിലേക്ക് തള്ളണം. അതാണല്ലോ പമ്പിൻ്റെ ജോലി. അപ്പോൾ നമുക്ക് അസംബ്ലി എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അസംബ്ലി ചെയ്യുന്ന എല്ലാ പാർട്ടിലും പെർഫെക്റ്റായിട്ട് തന്നെ 2T ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് വിട്ടുകൊടുക്കുക. അതിനുശേഷം ഞാൻ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ പഴയ ഓയിൽ സീൽ. ഇതിൽ 2 പാർട്ടുണ്ട്, കണ്ടില്ലേ, ഒരു കട്ടുള്ള പാർട്ടും കട്ടില്ലാത്ത പാർട്ടും. ആ കട്ടുള്ള പാർട്ട് താഴേക്കും കട്ടില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള പാർട്ട് മുകളിലേക്കും വെക്കുക. അതിനുശേഷം നമ്മുടെ ഷാഫ്റ്റ് വെച്ചിട്ട് ആ സെൻറ്ററിൽ കറക്റ്റ് കയറ്റിയിട്ട് ഒരു പ്ലെയർ വെച്ചിട്ട് ചെറിയൊരു ടാബ് കൊടുക്കുക. അപ്പോൾ ആ സീല് കറക്റ്റായിട്ട് സീറ്റായി. ഇനി അടുത്തത് നമ്മുടെ പ്ലഞ്ചറിൻ്റെ പിസ്റ്റൺ സീറ്റ് ചെയ്യുന്നതാണ്. പുതിയ സീലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്ഷൻ കിട്ടിയേനെ, പക്ഷേ ഇപ്പോൾ പഴയതേ ഉള്ളൂ. അതറിയാൻ വേണ്ടി ഈ ഹോളിൽ നമ്മൾ ഒരു വിരൽ വെച്ച് അമർത്തി പിടിക്കുക. അതിനുശേഷം ഈ പിസ്റ്റൺ പിടിച്ചിട്ട് വിട്ടു നോക്കുക. ഇത് പഴയ മോഡൽ ബുള്ളറ്റിൽ ചെയ്ത ആൾക്കാർക്ക് ഓർമ്മ വന്നു കാണും ഇതെന്താണ് പരിപാടിയെന്ന്. ഇത് ചെയ്യുന്നത് നമ്മുടെ ആ പിസ്റ്റൻ്റെ ഉള്ളിൽ വാക്യൂം എന്തുമാത്രം ക്രിയേറ്റ് ചെയ്യുന്നു കണ്ടുപിടിക്കാനാണ്. ഇങ്ങനെ ഇത് ഫ്രീ ആയിട്ട് റിട്ടേൺ വന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എവിടെ നിന്നോ എയർ അകത്തേക്ക് കയറുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ഈ പിസ്റ്റൻ്റെ സർവീസബിലിറ്റി. അപ്പോൾ നമ്മൾ ആ ലോക്ക് ഫിറ്റ് ചെയ്തു. അതിൻ്റെ പിറകിൽ വരുന്ന ആ ഒരു കുഞ്ഞു വാഷറും ഇട്ടു പിസ്റ്റൻ്റെ പിറകിൽ. എന്നിട്ട് പിസ്റ്റനെ അകത്തേക്ക് ഇട്ടു. ഓക്കെ, അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ടോപ്പ് അസംബ്ലി ആദ്യം ചെയ്യാം. ഇതാണ് ടോപ്പ് അസംബ്ലിയിൽ വരുന്ന ആ നമ്മുടെ വലിയ സീല്. ആ സീല് ഇടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ പിസ്റ്റൻ്റെ മുകളിൽ ആ സ്പ്രിങ് കയറ്റിയിടണം. സ്പ്രിങ്ങിലും നല്ലോണം ഓയിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം സ്പ്രിങ്ങിനെ ഇതിനുള്ളിലേക്ക് കയറ്റുക. അതിനുശേഷം നമ്മുടെ പിന്ന് ഇടാൻ വേണ്ടി ഒരു കുഞ്ഞു സ്ലോട്ടുണ്ട്, ആ സ്ലോട്ടിലേക്ക് കയറ്റി പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത ശേഷം മുകൾ സൈഡിൽ, അതായത് നമ്മൾ സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു വാഷർ ഇട്ട് ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ ജസ്റ്റ് പേരിന് വേണ്ടി ടൈറ്റ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ ആ സീല് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പിന്നീട് ഊരും. ഓക്കെ, അപ്പോൾ ഇതിനെ തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചിട്ട് നമുക്ക് ആ സീല്, ഇത് പുതിയ സീല് തന്നെയാണ്. അപ്പോൾ അത് ഇടേണ്ട വശം എന്ന് പറയുന്നത് അതിൻ്റെ ലിപ്പ്, സീലിൻ്റെ ലിപ്പ് വെളിവശത്തേക്ക് ഇരിക്കുക, ഫ്ലാറ്റ് ആയിട്ടുള്ള പോർഷൻ അകത്തേക്ക് ഇരിക്കുക. അതിനുശേഷം ഇത് ഫ്ലഷ് ഫിറ്റ് ആയിരിക്കണം. ഫ്ലഷ് ഫിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം കറക്റ്റ് പെർഫെക്റ്റായിട്ട് അതുമായിട്ട് മാച്ചായിരിക്കണം. കണ്ടോ, ഇങ്ങനെ ഒട്ടും വെളിയിലേക്ക് തള്ളി വരരുത്. തള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ പമ്പ് വർക്കാവത്തില്ല. ഓക്കെ, അതും കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് നമ്മുടെ സിലിണ്ടറിനെ ഉള്ളിലേക്കൊന്ന് കയറ്റി ആ സീല് കറക്റ്റ് സീറ്റായോ എന്ന് നോക്കാം. ഈ സിലിണ്ടറിലാണ് ഈ സീല് കയറിയിരിക്കുന്നത്. ഈ സീല് ഉള്ളത് ഒരേ ഉപയോഗത്തിന് വേണ്ടി മാത്രമാണ്. ഈ സീല് കേടായി കഴിഞ്ഞാൽ ഓയിൽ പമ്പിൽ നിന്നും നമ്മുടെ പുള്ളി വഴി ഓയിൽ വെളിയിലേക്ക് ചാടും. ആ ഒരു പ്രാധാന്യം മാത്രമേ ഉള്ളൂ ഈ ഒരു സീലിന്. ഈ സീല് ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഓയിൽ പമ്പ് ലീക്കാവും. പക്ഷേ ഓയിൽ പമ്പ് വർക്കാവുന്നതിന് ഒരു കുഴപ്പവും വരില്ല. ഓയിൽ പമ്പ് ലീക്കാവും, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ ബോട്ടം ചേമ്പർ നമുക്ക് ഒന്ന് അസംബിൾ ചെയ്യാം. അതിൽ ആ പഴയ സീല് തന്നെയാണ് ഞാൻ വീണ്ടും യൂസ് ചെയ്യുന്നത്. ഫുള്ള് ക്ലീൻ ചെയ്ത് അതിനെ തന്നെ വീണ്ടും യൂസ് ചെയ്യുകയാണ്. ഒരു കാരണവശാലും ഈ സീലുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ അനാബോണ്ടോ അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളോ ഒന്നും സിലിക്കോൺ ബേസ്ഡ് ഗ്ലൂവോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം ഇതിൽ കുഞ്ഞു കുഞ്ഞു പാസേജസ് ആണ്, ആ പാസേജുകളെല്ലാം അടഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബോട്ടം സൈഡിലും ഓയിലിട്ടിട്ട് നമ്മുടെ സിലിണ്ടറിനെ കയറ്റിയിട്ടു. സിലിണ്ടറിനെ കയറ്റിയിട്ടിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു കാരണമുണ്ട്. ഈ സിലിണ്ടറിലൊരു കട്ട് പോർഷനുണ്ട്. ആ കട്ട് പോർഷനും നമ്മുടെ ഗിയർ വരുന്ന കട്ട് പോർഷനൂടെ പരസ്പരം പാരലായിരിക്കണം. വേണ്ടോ, ഇങ്ങനെ വെക്കുക. ഇത് മറന്നു പോകരുത്. ഇനി നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ള നമ്മുടെ ഗിയറാണ്. ഗിയറിൻ്റെ കണ്ടില്ലേ, ഒരു സൈഡ് തേയ്മാനം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ ഭാഗത്തിന് മുകളിലിട്ടിട്ട് ഇടുന്നത്. അപ്പോൾ ആ തേയ്മാനം വന്ന ഭാഗം മുകളിലേക്കും നമ്മൾ ഇടയ്ക്ക് കിക്കറിൻ്റെ ആ ഒരു ഗിയർ ചേഞ്ച് ചെയ്തിടത്തില്ലേ, ഐഡിൽ ഗിയർ, ആ ഒരു ടെക്നിക്ക് തന്നെയാണ്. ഇതിനെ തലരിച്ചിടുകയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ആ കട്ട് പോർഷനും നമ്മുടെ ഗിയറിൽ വരുന്ന ആ ഒരു സ്ലോട്ടും കറക്റ്റ് റൈറ്റ് സൈഡിൽ തന്നെ കയറണം. ഈ ഒരു ആംഗിളിൽ തന്നെ കയറണം. ഓപ്പോസിറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഗിയർ റൊട്ടേഷൻ വരുമ്പോഴത്തേക്ക് അത് സ്ലിപ്പായി പോവും. അപ്പോൾ ഈ ഒരു പോയിൻ്റ് എല്ലാവരും ശ്രദ്ധിക്കണം. കണ്ടോ, ഓക്കെ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക്
ഇതിനുള്ളിലേക്ക് കുറച്ച് ടൂറ്റി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലെല്ലാം ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഇനി ഇതിനൊരു മുകളിലൊരു ഓക്കെ, ഞാൻ ഒരു കാര്യം മറന്നുപോയി. ഇതിൻ്റെ പിറകിൽ ഒരു സ്പ്രിങ് വാഷറുണ്ട്. ഓക്കെ, ആ സ്പ്രിങ് വാഷർ ഇടണം. കണ്ടോ, ഇതാണ് ആ സ്പ്രിങ്. ഇത് സ്പ്രിങ് ആണ്. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുകളിൽ ഒരു പ്ലെയിൻ വാഷറും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഇട്ട ശേഷം ഈ അസംബ്ലിയിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം ഇതിനെ പ്രസ് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, പ്രസ് ആവുന്നുണ്ട്. ഇത് മുകളിലേക്കും താഴേക്കും ഒരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അത് ആ അടിയിൽ ആ സ്പ്രിങ് ഉള്ളത് കൊണ്ടാണ്. ആ ഒരു മൂവ്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഷാഫ്റ്റിൽ കയറ്റി കറക്കുന്ന സമയത്ത് അതിന് കറക്റ്റൊരു എന്താണ് ആ ഒരു മൂവ്മെൻറ്റ് കറക്റ്റ് കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു സ്പ്രിങ് അവർ കൊടുത്തിരിക്കുന്നത്. താഴെയും സ്പ്രിങ് ഉണ്ട്, മുകളിലും സ്പ്രിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇതിന് ശേഷം കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞ് പ്ലെയിൻ വാഷറുണ്ട്, അതും കൂടെ ഇടുക. അതിനുശേഷം നമുക്ക് ഈ 2 കവറും കൂടെ വെച്ചിട്ട് അടയ്ക്കാം. അടയ്ക്കാനൊന്നുമില്ല, ഈ കാണുന്ന ഈ ഒരു പോയിൻ്റ് നമ്മുടെ ബോളുമായിട്ട് മാച്ച് ചെയ്യണം. അതിനുശേഷം ഇറുക്കി പ്രസ് ചെയ്ത് അടയ്ക്കുക. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ആ 4 സ്ക്രൂവും കൂടെ പെട്ടെന്ന് തന്നെ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തിട്ട് പമ്പ് വർക്കിംഗ് ആണോ അല്ലയോ ഒന്ന് നോക്കണമല്ലോ. 4 സ്ക്രൂവും പെട്ടെന്ന് തന്നെ അങ്ങ് ടൈറ്റ് ചെയ്ത് കയറ്റാം. നമുക്ക് ക്രോസ് പാറ്റേണിൽ തന്നെ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബ്ലീഡിങ് പോയിൻ്റ്, എയർ ബ്ലീഡ് ചെയ്യുന്ന ആ ഒരു പോയിൻ്റ്, അതിനെയും കൂടെ ഇറുക്കി തന്നെ ടൈറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എന്താ ഓയിൽ പമ്പിൻ്റെ ഷാഫ്റ്റ് കയറ്റിയിട്ടൊന്ന് കറക്കി നോക്കാം. കണ്ടോ, കറക്കുന്നതിനനുസരിച്ച് പമ്പ് വർക്കിംഗ് ആണ്. കണ്ടോ, പൊങ്ങി വരുന്ന കണ്ടോ പമ്പിൻ്റെ സ്ട്രോക്ക്. ആ പൊങ്ങി വരുന്ന ആ സംഭവത്തിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമ്മൾ 2 സ്ട്രോക്ക് അതുപോലെ ഒരു സ്ട്രോക്ക് തന്നെയാണ് അതും. മുകളിലേക്ക് വരുന്ന ആ ഒരു മൂവ്മെൻറ്റ് കാണിച്ചു തരാം ഞാൻ ഒന്നുകൂടെ. ഇപ്പോൾ താഴേക്ക് പോയി, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് മുകളിലേക്ക് വരും. മായമില്ല, മന്ത്രമില്ല. കാണുന്നുണ്ടായിരിക്കുമല്ലോ, കണ്ടോ. അപ്പോൾ നമ്മുടെ പമ്പ് വർക്കിംഗ് ആണ്. എന്തായാലും സക്സസ് ആണ് നമ്മുടെ സംഭവം. ഇനി നമുക്ക് നമ്മുടെ ഇൻലെറ്റും കൂടെ ഫിറ്റ് ചെയ്യാം. ഇൻലെറ്റ് നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ പൈപ്പ് ഏത് ഡയറക്ഷനിൽ വരുന്നു അതിനനുസരിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് കറക്കി തിരിച്ചൊക്കെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പമ്പ് വർക്കിംഗ് ആണ്, സന്തോഷമുണ്ട്. നമുക്ക് എന്തായാലും അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ട്രോക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന വാഷറും കൂടെ അങ്ങ് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഇനി ചെയ്യാനുള്ളത് നമുക്ക് നമ്മുടെ പുള്ളി പിടിപ്പിക്കാനാണ് അടുത്ത പരിപാടി. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇവിടെ ഇരുന്ന ഈ വാഷർ ഉണ്ടല്ലോ, ഈ വാഷറിൻ്റെ തിക്നെസ് കൂട്ടിയിട്ട് നമുക്ക് സ്ട്രോക്ക്, ഐഡിയൽ സ്പീഡിലുള്ള സ്ട്രോക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു വീഡിയോ മാനുവലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം നോക്കിയിട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ആ സ്പ്രിങ്ങിന് 2 ലെഗ് ഉണ്ട്. ആ 2 ലെഗും ആ കറക്റ്റ് ഹോളുകളിലേക്ക് വെക്കുക. ഇതാണ് നമ്മുടെ പുള്ളിയിൽ കണ്ടോ 364 എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഓരോ വണ്ടിക്കും ഓരോ നമ്പറുകളാണ്. അതിനുശേഷം ഇതിനെ പ്രസ് ചെയ്തിട്ട് ആ പുള്ളി വന്ന് മേച്ചാവുന്ന ഭാഗത്ത് കുറച്ച് ഓയിൽ തേക്കുക. അതിനുശേഷം ഒന്ന് മുകളിലേക്കും താഴേക്കും പ്രസ് ചെയ്യുക. അതിനുശേഷം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യുക. കണ്ടോ, ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേഷൻ ചെയ്യുക. അതിനുശേഷം ആ ഒരു കുഞ്ഞു ഹോള് വരില്ലേ, ആ ഒരു ഹോളിലേക്ക് നമ്മുടെ ആ ഒരു കുഞ്ഞു സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ആദ്യം വിരലുകൊണ്ട് ടൈറ്റ് ചെയ്യുക, അതിനുശേഷം പ്ലെയർ കൊണ്ട് ഫൈനൽ ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവം വർക്കിംഗ് ആണ്. ഈ ഒരു പുള്ളി എന്ന് പറയുന്നത് ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് താഴേക്ക് പോകും. ഇത് എത്ര താഴേക്ക് പോവുമോ അത്രയും നമ്മുടെ സ്ട്രോക്കിൻ്റെ ലെങ്ത് കൂടും. കണ്ടോ, ഇപ്പോൾ കൂടുതലാണ്. കണ്ടോ, ഈ സ്ട്രോക്കിൻ്റെ ലെങ്ത് കൂടുതലാണ്, ഇപ്പോൾ കുറവാണ്. കൂടുതൽ കുറവ്. അങ്ങനെയാണ് ഇത് വർക്കാവുന്നത്. ഐഡിയൽ RPM സ്ട്രോക്ക് ലെങ്ത് കുറവും RPM കൂടുന്നതനുസരിച്ച് സ്ട്രോക്കിൻ്റെ ലെങ്ത് കൂടുതലും. സ്ട്രോക്കിൻ്റെ ലെങ്ത് കൂടുമ്പോൾ ഔട്ട്പുട്ട് വഴി വെളിയിലേക്ക് വരുന്ന ഓയിലിൻ്റെ ക്വാണ്ടിറ്റി കൂടുകയും ചെയ്യും. അങ്ങനെയാണ് RPMനനുസരിച്ച് ഇത് ഓയിൽ കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അസംബ്ലി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. 40 മിനിറ്റുള്ളൊരു ലോങ് വീഡിയോ ആയിരുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണും എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എനിക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓയിൽ പമ്പ് ഫുള്ള് റിപ്പയർ ചെയ്തിട്ട് അതിനെ ശരിയാക്കുന്നത്. അപ്പോൾ ഏതൊരു സംഭവമായാലും അതിൻ്റെ വർക്കിംഗ് നമ്മൾ പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെ റിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സ്ട്രോക്ക് കണ്ടോ, മുകളിലേക്ക് പൊങ്ങി വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ സ്ട്രോക്ക് കറക്റ്റ് വർക്കിംഗ് ആവുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഫൈനലായിട്ട് ഒന്നുകൂടെ ഡ്രില്ലിംഗ് മെഷീനിൽ വെച്ചിട്ട് ഇതിൻ്റെ
വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ, നോക്കിക്കോളൂ. കണ്ടോ, ഇപ്പോൾ RPM കൂടുന്നതനുസരിച്ച് സ്ട്രോക്ക് കൂടി കുറഞ്ഞ് വരുന്നുണ്ടല്ലേ, കണ്ടില്ലേ? ഈ ഒരു മൂവ്മെൻറ്റിലാണ് ഇൻലെറ്റിൽ നിന്നും വരുന്ന ഓയിലിനെ സക്ക് ചെയ്ത് ഔട്ട്ലെറ്റിലേക്ക് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.